ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് 9ാമത്തെ അധ്യായമാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ 64 നിയാമക തത്വങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ 19 എണ്ണം നമ്മൾ കണ്ടു അല്ലെ. ആദ്യത്തെ 7ാമത്തെ അധ്യായത്തില് 18 എണ്ണം കണ്ടു. 8ാമത്തെ ഒരു അധ്യായത്തില് 19ാമത്തെ കണ്ടു. അത് കഴിഞ്ഞ് ഇനി 20 മുതലുള്ളതാണ് ഈ 9ാമത്തെ അധ്യായത്തില് നമ്മൾ കാണുന്നത്. 20 മുതല് 42 വരെ ആണ് ഏതിൽ വരുന്നത്? ഈ 9ാമത്തെ അധ്യായത്തിൽ വരുന്നത്. 20 മുതൽ 42 വരെ 9ാമത്തെ അധ്യായത്തില് പറയുന്നതാണ്. അപ്പൊ നമുക്കത് നോക്കാം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്. ശില പ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ 20ാമത്തെ തൊട്ടിനി പറയാണ്. അപ്പൊ നമ്മളെ ഇതിന്റെ ഫുള്ള് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയോ? അത് ഇട്ടിട്ടില്ല തോന്നുന്നു അല്ലെ. ഈ 64 നിയാമക തത്വങ്ങൾ മുഴുവൻ കിട്ടി. 8ാമത്തെ മാത്രമേ ഇട്ടത് അല്ലെ. ഓക്കെ, നോക്കട്ടെ. അത് കുറെ ഫോട്ടോസ് എടുത്തിട്ടില്ലേ ഗ്രൂപ്പിലേക്ക്? എന്ത് മാതാജി? കുറെ ഫോട്ടോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തായിരുന്നല്ലോ. ബുക്കിന്റെ അത് ഫുള്ള് നോക്കി കിട്ടിയല്ലോ എല്ലാവർക്കും? വന്നിട്ടുണ്ടല്ലോ. വെച്ചിട്ടുണ്ട്. അപരാധങ്ങളാണോ സംശയം ഉണ്ട് അത് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇനി 20ാമത്തെ തൊട്ടുള്ളത് നമുക്ക് നോക്കാം. 19 വരെ നമ്മൾ കണ്ടു. ഇനി 21 മുതല് 31, 37, 32 വരെ ഉള്ളതാണ് ഇവിടെ. 42 വരെ ഉള്ളതാണ് നമ്മൾ ഈ അധ്യായത്തില് പറയുന്നത്. വായിക്കാം. ഹരേ കൃഷ്ണ. 20ാമത്തെ പോയിന്റ് ദൈവദൂഷണം. ഫലം, അതായത് അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ മുഴുവൻ നന്മയും നഷ്ടപ്പെടും. ദൈവദൂഷണം ചെയ്തു കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നേടിയിട്ടുള്ള എല്ലാ നന്മയും നമ്മുടെ നഷ്ടപ്പെടുന്നതാണ് 10ാം സ്കന്ധം 74ാം അധ്യായം 40ാമത്തെ ശ്ലോകത്തില് ഭാഗവതത്തിൽ പറയുന്നത്. ഈ അപരാധത്തിന്, ഈ തരത്തിലുള്ള അപമാനങ്ങൾ 3ആയിട്ട് നമുക്ക് തിരിക്കാനായിട്ട് 3 വിധത്തിൽ നമുക്ക് നേരിടാൻ സാധിക്കും ദൈവദൂഷണം. ദൈവദൂഷണം എന്ന് പറയുന്നത് ഭഗവാനെ നിന്ദിക്കുന്നതും ഭഗവാന്റെ ഭക്തനെ നിന്ദിക്കുന്നതും രണ്ടും എന്താണ്? ദൈവദൂഷണാണ്. ഒന്നാമത്തേത് ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ച് തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പൊ നമ്മളെ മുന്നിൽ ഒരാൾ ഇരുന്നിട്ട് ഭഗവാനെ നിന്ദിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ നമുക്ക് അവരായിട്ട് തോൽപ്പിച്ച് ജയിക്കണം, വാദിച്ച് തോൽപ്പിക്കണം അവരെ. ഒന്നുകിൽ നമ്മൾ അവരെ വാദിച്ച് തോൽപ്പിക്കണം. അത് സാധ്യമല്ലെങ്കിൽ, ഇത് സാധ്യമല്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? ആ സ്ഥലം വിട്ടു പോകണം. രണ്ടാമത്തത് ഒന്നുകിൽ വാദിച്ച് തോൽപ്പിക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താണ്? അവിടെ നിൽക്കല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കണം. ഒന്നാമത്തത് വാദിച്ച് തോൽപ്പിക്കണം, രണ്ടാമത്തത് ജീവൻ ഉപേക്ഷിക്കണം. ഇത് രണ്ടിനും കഴിവില്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? ആ സ്ഥലം വിട്ടു പോകണം. അപ്പൊ ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണ്. ഭഗവാനെ നിന്ദിക്കാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തനെ നിന്ദിക്കാൻ നമ്മൾ കേൾത്ത് നിൽക്കാൻ പാടില്ല. നമ്മൾ അവരായിട്ട് വാദിച്ച് തോൽപ്പിക്കാനായിട്ട് ചെയ്യണം. അതിന് നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ കേട്ട് നിൽക്കല്ല വേണ്ടത്, നമ്മളെ ജീവൻ കളയണം, ജീവൻ ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്. ഇനി ഇത് രണ്ടും സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആ സ്ഥലം വിട്ടു പോകണം.
അങ്ങനെയാണ് എന്ത് വേണ്ടത്? ഭഗവാനെ നിന്ദിക്കലെ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നത് നമ്മൾ നേരിടേണ്ടത്. ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയവാനും സൗമ്യനുമായ ചൈതന്യ മഹാപ്രഭു ശ്രീ നിത്യാനന്ദ പ്രഭുവിനെ ആരോ ദ്രോഹോദ്രവം ഏൽപ്പിച്ചു എന്ന് കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരായ ജഗായിയെയും മഥായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവുള്ളതും സൗമ്യനുമായിരിക്കും. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്ന് വരാം. എന്നാൽ ഭഗവാന്റെയോ ഭഗവാന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നതാണ് സംഭവം. അതായത് സ്വന്തമായിട്ട് ആരെങ്കിലും നമ്മളെ അപമാനിക്കുക ചെയ്യുകയാണെങ്കിൽ നമുക്കത് സഹിക്കാം. പക്ഷെ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെയോ ഒരാൾ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ്? നമ്മൾ അതിനെ സഹിക്കാൻ പാടില്ല, നമ്മളവിടെ പ്രതികരിക്കണം എന്നാണ് പറയുന്നത്. ഒന്നുകിൽ നമ്മള് വാദിച്ച് തോൽപ്പിക്കണം, അല്ലെങ്കിൽ നമ്മള് ജീവൻ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോകണം. ഇവിടെ അതാണ് ദൈവദൂഷണം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ നന്മകളും നമ്മളെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഇനി 21ഉം 22ഉം തിലകവും തുളസിമാലയും പിന്നെ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന എഴുതുന്നത്. ഇവിടെ പത്മപുരാണം പറയുന്നത് അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടത്തെല്ലാം വൈകുണ്ഠ തുല്യമാണ്. അതായത് വൈഷ്ണവർ തന്റെ ശരീരം തിലകം കൊണ്ട് മോടി പിടിപ്പിക്കണമെന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. കഴുത്തിലെ തുളസിമാല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മക ചിഹ്നങ്ങൾ, എന്താണ് ശംഖുചക്ര ഗദാ പത്മം, നെറ്റിയിൽ വിഷ്ണു തിലകം എന്നിവയുള്ള ഒരു എന്നുള്ളവരെ വിഷ്ണു ഭക്തന്മാരാണെന്ന് മനസ്സിലാക്കാം. അവരുടെ ഈ സാന്നിധ്യം തന്നെ എന്താണ് പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ സാന്നിധ്യം ഉള്ളിടത്തെല്ലാം വൈകുണ്ഠത്തിന് തുല്യമാണെന്നാ പറയുന്നത്. ഈ പറഞ്ഞ കഴുത്തിൽ കണ്ഠിമാലയും തിലകം ധരിച്ച് പിന്നെന്താണ് ശരീരത്തിന്റെ ചില സ്ഥലങ്ങളിൽ എന്ത് ചെയ്യും? രൂപാത്മക ചിഹ്നങ്ങള്, ഭഗവാന്റെ ചിഹ്നങ്ങൾ, ശംഖ് ചക്ര ഗദാ പത്മങ്ങള്, ഹരേ കൃഷ്ണ എന്നൊക്കെ ശരീരത്തില് എന്ത് ചെയ്യും? ധരിക്കുന്നവരുണ്ടാവും, ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ അവരൊക്കെ ആരാണെന്ന് പറയുന്നത്? അവരൊക്കെ ഈ ലോകം തന്നെ പവിത്രീകരിക്കുന്നവരാണ് അവരെല്ലാവരും. അപ്പോ അവരുടെ സാന്നിധ്യമുള്ളിടം വൈകുണ്ഠ തുല്യമാണ്. ഒരിക്കലും യമകിങ്കരൻ സമീപിക്കില്ല. യമന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ് വൈഷ്ണവർ. അപ്പൊ വൈഷ്ണവർ ഒരിക്കലും ആര് സമീപിക്കില്ല? യമകിങ്കരൻ സമീപിക്കില്ല. കാരണം വൈഷ്ണവർ എന്ന് പറയുന്നത് യമന്റെ അധികാര പരിധിക്ക് അപ്പുറത്തുള്ളവരാണ് വൈഷ്ണവർ. പത്മപുരാണം പറയുന്നു, ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവൻ സർവ്വപാപങ്ങളിൽ നിന്നും വിമുക്തനാക്കപ്പെടും. മരണശേഷം അവൻ നേരെ വിഷ്ണു ലോകത്തെത്തും ഭഗവാനുമൊത്ത് ജീവിക്കാൻ. ഇവിടെ കളഭം എന്ന് ഉദ്ദേശിക്കുന്നത് ഗോപിചന്ദനം തന്നെയാണ്. ഇവിടെ ദേഹത്തില് ഭഗവാന്റെ നാമം എഴുതി ഗോപിചന്ദനം പൂശി നടക്കുന്നവൻ എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും വിമുക്തനാക്കപ്പെടുകയും മരണശേഷം ഭഗവാന്റെ ലോകത്ത് ഭഗവാനുമൊത്ത് ജീവിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. അതാണ് തിലകവും തുളസി മാലയിലും പറയുന്നത്. ഇനി അടുത്തത് പൂമാലകൾ സ്വീകരിക്കാം. ഭാഗവതം 11-ാം സ്കന്ധം 6-ാം അധ്യായം 46-ാം ശ്ലോകത്തിൽ ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നു, കൃഷ്ണ, പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടെ നിന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഭൃത്യൻ മാത്രമാണ്. ഇങ്ങനെ ഇരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്നെ പിടികൂടിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ ഭാഗവതത്തില് 11-ാം സ്കന്ധം 6-ാം അധ്യായം 46-ാം ശ്ലോകത്തില് ഉദ്ധവര് ഭഗവാനോട് പറയുന്നതാണ്, ഭഗവാൻ അർപ്പിച്ച പൂക്കള്, പൂമാലകള്, വിശുദ്ധ വസ്തുക്കള്, വസ്ത്രങ്ങള്, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടെ നിന്ന് ഉപയോഗിച്ചതെല്ലാം, ഭഗവാൻ ആസ്വദിച്ചത് എല്ലാ വസ്തുക്കളും ഞാൻ എടുക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഭഗവാന്റെ ഉച്ഛിഷ്ടാണ്, ഭഗവാൻ ഉപയോഗിച്ചതാണ് അതൊക്കെ. അത് ഞാൻ ആരാണ്? അങ്ങയുടെ ഭൃത്യനാണ്. അപ്പോ ഞാൻ അത് ഉപയോഗിക്കുമ്പോ പിന്നെന്താണത്? അത് എന്റെ കയ്യിലിരിക്കുകയാണ്. ഞാൻ അത് ഉപയോഗിക്കുമ്പോ എന്നെ മായ പിടികൂടില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് ഇവിടെ ആര് പറയണത്? ഉദ്ധവര് പറയുന്നത്. സ്കന്ദപുരാണത്തില് ബ്രഹ്മാവ് നാരദ മഹർഷിയോട് പറയുന്നതാണ്, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മുക്തനാകും, മോചനം നേടും. അപ്പൊ നാരദ മഹർഷിയോട് ബ്രഹ്മാവ് പറയുന്നതാണ്, നേരത്തെ ഭഗവാൻ കഴുത്തിൽ അണിഞ്ഞിരുന്ന മാലകൾ അണിയുന്നവൻ എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ടും ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ടും സാധിക്കുമെന്നാണ് സ്കന്ദപുരാണത്തില് പറയുന്നത്. 24 വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കുക. ദ്വാരകാ മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നു, ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വയ്ക്കുമ്പോൾ
ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുടിഞ്ഞുകൂടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനാകുന്നു. ഇപ്പൊ ദ്വാരകാ മഹാത്മ്യത്തിൽ ഭഗവാൻ പറയുന്നതാണ്, ആ ഹർഷോന്മാദത്വം കൊണ്ട് അത്രയും ആനന്ദം എന്താ പറയാ, അത്രയും ഉന്മാദാവസ്ഥ എന്ന് പറയില്ലേ, ഹർഷോന്മാദം, ആ അവസ്ഥയിലെത്തിയ ഒരു വ്യക്തി ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോ ആ പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് എന്ത് സഹസ്രാബ്ദങ്ങളായിട്ട് കുമിഞ്ഞു കൂടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാനായിട്ട് സാധിക്കുമെന്നാണ് ദ്വാരകാ മഹാത്മ്യത്തിൽ ഭഗവാൻ പറയുന്നത്. പിന്നെ ദ്വാരകാ മഹാത്മ്യത്തിൽ നാരദ മഹർഷി പറയുന്നത്, പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായിട്ട് വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുകയാണെങ്കിൽ, ഇവിടെ ആദ്യം പറഞ്ഞത് നൃത്തം ചെയ്യുകയാണെങ്കിൽ സഹസ്രാബ്ദങ്ങളായിട്ട് കുമിഞ്ഞു കൂടിയ പാപങ്ങളെല്ലാം എരിച്ചു കളയാൻ സാധിക്കും. ഇനി കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുകയാണെങ്കിലോ, ആ ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും. അതായത് കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുകയാണെങ്കിൽ, ആ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുമ്പോൾ ആ ശരീരത്തില് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും എന്നാണ് പറയുന്നത്. പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും എന്നാണ് ദ്വാരകാ മഹാത്മ്യത്തിൽ നാരദ മഹർഷി പറയുന്നത്. ഇനി 25, വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക. യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടിയ പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവന് ഒരിക്കലും ഭൂലോകത്തിലേക്ക് മടങ്ങി വേണ്ടി വരില്ല. അവന് ഭഗവാന്റെ ധാമത്തിലെത്താൻ സാധിക്കും. അപ്പൊ വിഗ്രഹത്തിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ആദരിച്ചവന് ഒരിക്കലും പിന്നെ അവന് വേണ്ടി വരില്ല, ഈ ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടി വരില്ല. അല്ലാത്ത നമ്മള് യജ്ഞദാന കർമ്മങ്ങളിലൂടെ ഒക്കെ കിട്ടുന്ന ഫലങ്ങൾ എങ്ങനെയാണ്? താൽക്കാലികമാണ്, അതൊക്കെ ക്ഷയിക്കുന്നതാണ്. അപ്പൊ നമ്മൾ വീണ്ടും ഭൂമിയിൽ ജന്മം എടുക്കേണ്ടി വരും. പക്ഷെ ഭഗവാന്റെ മുന്നിൽ, വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് ഭഗവാൻ ആദരിക്കുന്നവന് ഒരിക്കലും ഈ ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്തത്, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. അതായത് ഭഗവാന്റെ രഥയാത്രാ വേളകളിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരയാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അപ്പോൾ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയാണ്, ഭഗവാന്റെ രഥയാത്ര നടക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് നമ്മൾ ഭഗവാനെ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരം ഉള്ളവരായിട്ട് മാറുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ഇനി വിഗ്രഹത്തെ അനുഗമിക്കുക. ഭവിഷ്യപുരാണത്തിൽ പറയുന്നതാണ്, ഭവിഷ്യപുരാണത്തിൽ പറയുന്ന, ഹീനകുലത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുമ്പിലോ പിന്നിലോ അതോടുകൂടിയോ യാത്ര ചെയ്താൽ വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ലഭിക്കും. ഭവിഷ്യപുരാണത്തിൽ പറയാണ്, അപ്പൊ ആ രഥയാത്ര നടക്കുന്ന സമയത്ത് ആ രഥയാത്രയെ അനുഗമിക്കുക. അത് മുന്നിലാവാം പിന്നിലാവാം, അതിന്റെ ഒപ്പമായിട്ടും നമ്മൾ അതിനെ അനുഗമിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്ന് ഭവിഷ്യപുരാണത്തിൽ പറയുന്നു. 28, വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുക. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. അപ്പോ വൃന്ദാവനം, ദ്വാരക, മഥുര തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവര് വാഴ്ത്തപ്പെട്ടവരാണ്. അവർക്കെല്ലാം ഈ ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ, ഭൗതിക ഇതിൽ നിന്ന് മാറാനായിട്ട് അവർക്ക് ഇത്തരത്തിലുള്ള യാത്രകൾ സഹായിക്കുന്നു എന്നുള്ളത് പുരാണങ്ങൾ പറയുന്നു. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നു, കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനത്താൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാത്രമാകുന്ന കാരാഗൃഹവാസം അനുഷ്ഠിക്കേണ്ടതില്ല. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നതാണ്, കൃഷ്ണാവബോധത്തില് ഭക്തിയുടെ സേവനത്താൽ ഉത്തേജിതരായിട്ടുണ്ട് വിഷ്ണു ക്ഷേത്രത്തില് പ്രതിഷ്ഠാമൂർത്തിയായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിനെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നെ എന്ത് വേണ്ടി വരില്ല, ഈ ഭൗതിക ലോകത്തില് ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ് ഹരിഭക്തി സുധോദയത്തില് പറയുന്നത്. വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കാം. 29ാമത്തെ പോയിന്റ്, വിഷ്ണു ക്ഷേത്രത്തെ പ്രദക്ഷിണം വയ്ക്കുന്ന ആളിന് ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഹരിഭക്തി സുധോദയത്തിൽ പറയാണ്, ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായിട്ടുള്ള പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? അതായത് നമുക്ക് ആ സർക്കിളിൽ കൂടെ കടന്നു പോകാതെ, നമ്മൾ ഒരു സർക്കിൾ ഉണ്ടല്ലോ വരുന്നത്, അതിലൂടെ കടന്നു പോകാതെ തന്നെ അത് ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഹരിഭക്തി സുധോദയത്തില് പറയണത്. ഭൗതിക അസ്തിത്വം ഹേതുവാകുന്ന
ആകയാൽ ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ ചുറ്റി സഞ്ചാരം നടത്തുന്നു. ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വയ്ക്കൽ. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരില്ല? ഈ ക്ഷീണേ പുണ്യം മർത്യലോകം വിശുദ്ധി, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമ്മൾ ഭൗതിക ലോകത്തിൽ ഭൂമിയിൽ വരും, അത് കഴിഞ്ഞാൽ നമ്മൾ പുണ്യലോകത്ത് പോകും. ആ ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ ഒഴിവാക്കി ചുറ്റി സഞ്ചാരം നടത്തും. ഇതിനൊരു പരിഹാരമായിട്ടാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വയ്ക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ചാതുർമാസ്യ കാലയളവിൽ ദിവസം 4 തവണയെങ്കിലും വിക്ഷുക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. ചാതുർമാസത്തില് മഴക്കാല സമയത്ത് പറയുന്നതാണ് ചാതുർമാസ്യം, ശ്രാവണ മാസത്തിൽ തുടങ്ങുന്നത്. ആ ചാതുർമാസത്തില് നമ്മൾ 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായിട്ട് കണക്കാക്കുന്നതായിട്ടാണ് സ്കന്ദപുരാണത്തില് പറയുന്നത്. അപ്പൊ 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാല് സ്കന്ദപുരാണം പറയുന്നത് എന്താണ്? അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായിട്ടാണ് സ്കന്ദപുരാണം പറയുന്നത്. 30ാമത്തെ അർച്ചന. ശ്രീമദ് ഭാഗവതം 10ാം സ്കന്ധം 81ാം അധ്യായം 19ാം ശ്ലോകത്തിൽ കൃഷ്ണൻ തൻ ഉറ്റ സുഹൃത്തായ സുദാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിക്കുന്നു: സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധി, ഐശ്വര്യങ്ങള്, യോഗാസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പൊ നമ്മള് ഭാഗവതത്തിൽ പറയുന്നതാണ്, സുഹൃത്തായിട്ടുള്ള സുദാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നെത്താനെ പറയുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഭാഗവതത്തില് 10ാമത്തെ സ്കന്ധം 81ാം അധ്യായം 19ാം ശ്ലോകത്തില് ഭഗവാനെ ആരാധിക്കുന്നത് ഒറ്റ കർമ്മം കൊണ്ട് തന്നെ നമുക്ക് ഈ സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതികമായ സമൃദ്ധി, ഐശ്വര്യങ്ങള്, യോഗാസിദ്ധികൾ ഇതെല്ലാം നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നവർ എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാനെ ആരാധിക്കുക എന്നുള്ള ഒറ്റ കർമ്മം മാത്രം ചെയ്താൽ മതി. വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത്, ഈ ലോകത്ത് വിഷ്ണുവിനെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് വിഷ്ണു ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവര് വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. വിഷ്ണു രഹസ്യത്തില് പറയുന്നത്. ഇനി 31ാമത്തെ ഭഗവത് സേവനം ചെയ്യൽ. വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത്, മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവൻ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ എപ്രകാരമാണ് ഒരു രാജാവിനെ പരിചാരണം ചെയ്യുന്നത്, അതേപോലെ ഭഗവാനെ പരിചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് മരണാനന്തരം ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാൻ സാധിക്കും. സമ്പന്നന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യങ്ങൾ ഉയർത്തി കൊടുക്കേണ്ടതാണ്. അപ്പൊ സമ്പന്നന്മാർ എന്ത് ചെയ്യണം? ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണെന്നും പറയുന്നു. ഈ പാട്ടുപാടൽ. ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് സ്തോത്രങ്ങൾ പാടുന്നതിന് ലിംഗപുരാണത്തിൽ പറയുന്നതാണ്, ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാട്ടുപാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്ന എന്താണ്? ഇത്തരത്തിൽ ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് ചെയ്യുന്ന പാട്ടുകളാണ്. അപ്പൊ ഭഗവാന്റെ മഹിമയെ കീർത്തിച്ചുകൊണ്ട് പാട്ട് പാടാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ശിവപെരുമാന്റെ പ്രാർത്ഥനകൾ കൂടുതൽ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന എന്താണ്? ഇത്തരത്തിലുള്ള ഗാനങ്ങളാണ്. ഇനി സങ്കീർത്തനം. ഭഗവാന്റെ ലീലാവിലാസങ്ങള്, നാമസങ്കീർത്തനം, ലീലസങ്കീർത്തനം, ഗുണസങ്കീർത്തനം. അതായത് ഭഗവാന്റെ ലീലാവിലാസങ്ങള്, ഗുണഗണങ്ങള്, രൂപം തുടങ്ങിയവയെ കുറിച്ച് പാടുമ്പോൾ അത് ഉറക്കെ പാടിക്കഴിഞ്ഞത് സങ്കീർത്തനമായി. സംഘം ചേർന്ന് ഭഗവാന്റെ നാമം ജപിക്കുന്നതും എന്താണ്? സങ്കീർത്തനം തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാനാകുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അതായത് ഭഗവാന്റെ നാമം ഒരു പ്രാവശ്യം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങൾക്കൊരു കണക്കുണ്ടല്ലോ, ആ കണക്കിനേക്കാൾ കൂടുതൽ പാപങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വ്യക്തിക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുന്ന പാപങ്ങളുടെ എണ്ണം ഒരു 100 ആണെങ്കിൽ ഒരു പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് 200 ആണ്. അപ്പൊ 100 നമുക്ക് എന്താണ്? ബോണസ് ആണ് അവിടെ കിട്ടുന്നത്. അതായത് ആ 100 എണ്ണം നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളുള്ള ആ 100 പാപങ്ങൾ ഇല്ലാതായി ബാക്കി 100 നമുക്ക് പിന്നെ ഉണ്ട് അവിടെ. അപ്പൊ അതാണ് പറയണത്, ഭഗവാന്റെ നാമം ഒരിക്കൽ പറയുന്നവന് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ
പാപകർമ്മങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തത് പറയുന്നത് ഭാഗവതം 7-ാമത്തെ സ്കന്ധം 7-ാം അധ്യായം 18-ാം ശ്ലോകത്തില് മഹാരാജാവായിട്ടുള്ള പ്രഹ്ലാദൻ ഭഗവാനോട് പറയുന്നതാണ്, ഭഗവാൻ നരസിംഹമൂർത്തി, അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശയാണ്. അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതികാസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ അങ്ങയുടെ ഈ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് എന്ത് സാധിക്കും? ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് സാധിക്കും. എന്ത് മാത്രം മതി? ശ്രവണം മാത്രം മതി എന്നാണ് പറയുന്നത്. ഇനി ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം 22-ാം ശ്ലോകത്തില് നാരദ മഹർഷി വ്യാസദേവനോട് പറയാണ്, തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്തസമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. അപ്പൊ ഈ തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നത്, വേദം പഠിക്കുന്നവര്, മഹായജ്ഞങ്ങൾ നടത്തുന്നവര്, വേദസൂക്തങ്ങൾ പാടുന്നവര്, അതീന്ദ്രിയമായ ജ്ഞാനത്തെ കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവര്, ഈ ധാർമ്മികമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവര്, അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്ന, ഇവരൊക്കെ ചെയ്യുന്ന സത്കർമ്മങ്ങളാണ്. അതിന്റെ ലക്ഷ്യം അവർക്ക് എന്താണ്? ഭഗവാനായിട്ടുള്ള സമ്പർക്കവും ഭഗവത് സങ്കീർത്തനമാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. അപ്പൊ സങ്കീർത്തനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? നമുക്ക് നമ്മുടെ എല്ലാ തരത്തിലുള്ള പാപങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ലക്ഷ്യം എന്താണ്? അവിടെ ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ് ലക്ഷ്യം. എല്ലാ തരത്തിലുള്ള ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാനും ഇതുകൊണ്ട് സാധിക്കും. ഇനി അടുത്തത് നാമജപം. ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്, കേൾക്കുന്നവന്റെയൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം. അപ്പൊ നാമം ജപിക്കുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ് നാമം ജപിക്കുന്നത്. അപ്പൊ നാമജപം ഒരിക്കലും എന്തല്ല, ഭഗവാന് വേണ്ടി ചെയ്യണതല്ല, നമുക്ക് വേണ്ടി, നമ്മുടെ വ്യക്തിപരമായ ഗുണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നാമം ജപിക്കുന്നത്. കേൾക്കുന്നവരുടെ ശ്രേയസിന് വേണ്ടി ചെയ്യുന്നതാണ് എന്ത്? കീർത്തനം. നാമം ഉറക്കെ ചൊല്ലി ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? ജപം കീർത്തനായിട്ട് മാറി. അടുത്തത് സമർപ്പണം. സമർപ്പണം ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. ഒന്ന് സംപ്രാർത്ഥനാത്മികം, രണ്ടാമത്തത് ദൈന്യബോധികം, ലാലസാമായി. 3 തരത്തിലാണ് സമർപ്പണം. ഒന്നാമത്തത് സംപ്രാർത്ഥനാത്മികം, തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. അതാണ് സംപ്രാർത്ഥനാത്മികം എന്ന് വെച്ചാല് തികച്ചും സ്വതന്ത്രമായ പ്രാർത്ഥന. അതായത് ഭഗവാനെ, അതായത് സ്വാഭാവികമായിട്ട് ഭഗവാനോട് ഉണ്ടാകുന്ന ഒരു സ്നേഹം, അതാണ് എന്തിൽ പറയുന്നത്? സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്. അതായത് ഒന്നുകൂടി നമുക്ക് ക്ലിയർ ആക്കാം. ഒരു എന്താ പറയാ, ടീനേജ് പ്രായത്തിലുള്ള കുമാരിമാർക്ക് കുമാരന്മാരോട് ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായിട്ടൊരു സ്നേഹം, ആ ഒരു പ്രായത്തില് ഉണ്ടാകുന്ന ഒരു ആകർഷണം, അതേപോലെ ഉണ്ടാകുന്ന ഒരു വികാരം, അതാണ് എന്ത്? സംപ്രാർത്ഥനാത്മികം എന്ന്. അതായത് സ്വാഭാവികമായിട്ട് നമുക്ക് ഭഗവാനോട് ഉണ്ടാകുന്ന ഒരു ആകർഷണം, അതാണ് സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്. അത് ഭഗവാനെ കുമാരിമാർക്ക് കുമാരന്മാരോട് സ്വാഭാവികമായ ഒരു ആകർഷണം ഉണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ തിരിച്ചും അതിതീവ്രമായ ഈ സ്നേഹവികാരമുണ്ട്. അങ്ങയുടെ പാതാരബിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മട്ടിലുള്ള സ്വാഭാവികമായ ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്ക് ഉണ്ടാകണമേ എന്ന് പത്മപുരാണത്തിൽ പറയണത്. ഭഗവാനോട് ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണം, അതാണ് എന്ത്? സംപ്രാർത്ഥനാത്മികം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, അത് നമുക്ക് തന്നെത്താനെ വരുന്നത്. ഇപ്പൊ ഒരു പെൺകുട്ടിക്കും ഒരു പയ്യനും ഉണ്ടാകുന്ന ഒരു ആകർഷണം, ഒരു പ്രായത്തിൽ 18-20 വയസ്സിലൊക്കെ ഉണ്ടാവുന്ന ഒരു ആകർഷണം, അല്ലെങ്കിൽ 16 വയസ്സിലൊക്കെ ഉണ്ടാവുന്ന ഒരു ആകർഷണം എങ്ങനെയാണ്? അത് സ്വാഭാവികമായിട്ടും കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആകർഷണമാണ്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ലാതെ സമയത്ത് വന്നു പോകുന്നതാണ്. അതേപോലെ തന്നെ ഭഗവാനോട് അങ്ങനെ സ്വാഭാവികമായിട്ടൊരു ആകർഷണം ഉണ്ടാകണേ, എനിക്ക് ഉണ്ടാകണേ എന്നുള്ളതാണ് എന്ത് പറയുന്നത്? അതാണ് സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു ആകർഷണം, അതാണ് സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രാർത്ഥന, ഒന്നാമത്തെ അവിടെ സംപ്രാർത്ഥനാത്മികം, സ്വമേധയ നമുക്ക് തികച്ചും സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രാർത്ഥന. രണ്ടാമത്തത് എന്താണ് പറയുന്നത്? ദൈന്യബോധികം. ദൈന്യബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, എല്ലാ തരത്തിലും ഭഗവാനെ സമർപ്പണം ചെയ്യുക, ശരണാഗതി പ്രാപിക്കുക, അതാണ് പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. ഭഗവാന് എന്നേക്കാൾ പാപിയായിട്ടുള്ള ഒരു ജീവാത്മാവില്ല, നമ്മുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നമ്മൾ ഭഗവാനോട് പറഞ്ഞിട്ട് നമ്മൾ ഭഗവാന്റെ മുന്നിൽ നമ്മളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുക, അതാണ് എന്ത്? ദൈന്യബോധികം എന്ന് പറയുന്നത്.
എല്ലാം പാപിയായ എന്നേക്കാൾ പാപിയായിട്ടുള്ള ഒരു ജീവാത്മാവില്ല, എന്നേക്കാൾ ധിക്കാരിയായ മറ്റാരുമില്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്ക വിധം അപരാധിയും പാപിയുമായി പോയി ഞാൻ. പത്മപുരാണത്തിൽ പറയുന്നതാണ്, എന്നേക്കാൾ പാപിയായിട്ടുള്ള ഒരു ജീവാത്മാവില്ല, എന്നേക്കാൾ ധിക്കാരിയായിട്ടുള്ള ഒരാളും ഇല്ല. ഞാൻ പാപകർമ്മങ്ങൾ ഏറ്റു പറയാൻ വന്നപ്പോ എനിക്ക് സ്വയം നാണിച്ചു പോയി എന്ന് പറഞ്ഞു. അത്രയും അപരാധിയും പാപിയുമായി പോയി ഞാൻ എന്നാണ് അതിൽ പറയുന്നത്, പത്മപുരാണത്തിൽ. അപ്പൊ ദൈന്യബോധികം എന്ന് വെച്ചാല് നമ്മുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അല്ല പൂർണ്ണമായിട്ട് നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കീഴടങ്ങും ഭഗവാന്. അങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് എന്ത്, ദൈന്യബോധികം എന്ന് പറയുന്നത്, സമർപ്പണം ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തത് സംപ്രാർത്ഥനാത്മികം, രണ്ടാമത്തത് ദൈന്യബോധികം, മൂന്നാമത്തത് ലാലസാമയി. ലാലസമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. ഭഗവാനെ, അങ്ങേ ഒന്ന് വീശാൻ അങ്ങ് എന്നോട് പറയുന്ന ആ ദിനം എന്ന് വന്നെത്തും, അങ്ങയുടെ ഇഷ്ടം അനുസരിച്ച് എന്നെ ഇങ്ങനെ വീശി തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ വീശി തന്നാൽ മതി എന്ന് പറയുന്ന ദിനം. അതായത് ലാലസമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. അതായത് ഒട്ടും നമ്മുടെ ഇന്ദ്രിയ സന്തോഷങ്ങളോ നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാൻ പറയുന്നതനുസരിച്ച് എപ്പോഴാണ് എനിക്ക് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുക, അതാണ് എന്ത്, ലാലസാമയി എന്ന് പറയുന്നത്. ഫുള്ള് ഭഗവാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹം, അതാണ് ലാലസാമയി എന്ന് പറയുന്നത്. അങ്ങനെ 3 തരത്തിൽ നമുക്ക് സമർപ്പണ പ്രാർത്ഥനകൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് പറയുന്നത് പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടാം. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത നിറയെ പ്രാമാണികരമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തിനോട് അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11-ാം അധ്യായം. അപ്പൊ നമുക്കറിയാവുന്നതാണ് പ്രാർത്ഥന നമുക്ക് പലതരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. പ്രാമാണികന്മാരുടെ പ്രാർത്ഥനകൾ, അർജുനൻ ഭഗവാനോട് നടത്തുന്ന പ്രാർത്ഥന ഭഗവത്ഗീതയിൽ 11-ാമത്തെ അധ്യായം. പിന്നെ ഗൗതമീയ തന്ത്രത്തിൽ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. ശ്രീമദ് ഭാഗവതത്തിൽ 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. സ്കന്ദപുരാണത്തില് ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലകൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. അപ്പൊ എന്താണ്, ഭഗവാനെ ആരാധിച്ചുകൊണ്ട്, ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് സ്തോത്രങ്ങൾ പാടുന്നത്. അത് പലതരത്തിലും നമുക്ക് പറയാം. അപ്പൊ ഭഗവത്ഗീതയിലുണ്ട് അർജുനൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഗൗതമീയ തന്ത്രത്തിലുള്ള പ്രാർത്ഥനകള്. ഭാഗവതത്തിൽ കുറെ പ്രാർത്ഥനകളുണ്ട്. സ്കന്ദപുരാണം പറയുന്നത് ഇങ്ങനെ ഭഗവാനെ സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ദേവന്മാർക്ക് പോലും ഇവരെങ്ങനെയാണ്, ആരാധ്യന്മാരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ നമ്മള് സ്തുതിക്കുക. നൃസിംഹപുരാണത്തിൽ പറയുന്നത്, കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് വിവിധ സ്തോത്രങ്ങൾ പാടുന്നവൻ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനായി നിമിഷം കൊണ്ട് തന്നെ വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കാൻ അർഹനായി തീരുമെന്നാണ് നൃസിംഹപുരാണത്തിൽ പറയുന്നത്. ഭഗവാന്റെ മുന്നില് നിന്നിട്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലാണെങ്കിൽ നമുക്ക് എങ്ങനെയാ സാധിക്കുന്നവർ, നിമിഷം കൊണ്ട് തന്നെ നമുക്ക് വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കാനുള്ള അർഹത നേടാൻ സാധിക്കുമെന്ന് നൃസിംഹപുരാണത്തില് പറയുന്നു. പ്രസാദ ഭക്ഷണം 1000 യാഗം നടത്തുന്നതിന് തുല്യമായ ഫലം നേടുന്നു. പത്മപുരാണം പറയുന്നത്, ആദരപൂർവ്വം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണാമൃതം കുടിക്കുകയും ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന്റെ ഫലം നേടാൻ സാധിക്കുമെന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. ഇനി അടുത്തത് ചരണാമൃതം, 38-ാമത്തെ പോയിന്റ് ചരണാമൃതം സ്വാദിഷ്ടമാക്കുന്നു എന്ന് മാത്രമല്ല അതിന് അപാരമായ ആത്മീയ മൂല്യം കൂടിയുണ്ട്. അപ്പൊ ചരണാമൃതം എന്ന് വെച്ചാൽ എന്താണ്, ഭഗവാന്റെ വിഗ്രഹത്തില് അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ചെടുക്കുന്നതാണ് ചരണാമൃതം. അതായത് ആ ജലം എന്ന് പറഞ്ഞത് പൂക്കളും ചന്ദനവും പനിനീരും തുടങ്ങിയ വാസനാദ്രവ്യങ്ങളൊക്കെ ഇട്ട് ഉള്ള ആ ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലൂടെ ഭഗവാൻ അഭിഷേകം ചെയ്യാണ്. അപ്പൊ പാതാരവിന്ദങ്ങളിലൂടെ ഒഴുകി വരുന്ന ആ ജലം എടുത്ത് അതിൽ പൊടിയില്ലാത്ത തൈരുമായിട്ട് കലർത്തിയിട്ടാണ് എന്തുണ്ടാക്കുന്നത്, ചരണാമൃതം ഉണ്ടാക്കുന്നത്. ആ ചരണാമൃതം എന്ന് പറയുന്നത് അപാരമായിട്ടുള്ള ആത്മീയ മൂല്യമുള്ളതാണ് എന്ത്, ചരണാമൃതം. പത്മപുരാണം പറയുന്നത്, ഒരിക്കലും ഒരു തരത്തിലുള്ള ധാർമ്മിക കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവൻ പോലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ സാധിക്കും. അപ്പൊ ഒരിക്കലും ധാർമ്മികമായ പ്രവൃത്തി ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തി പോലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിച്ചു കഴിഞ്ഞാൽ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹതയുണ്ടെന്ന്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്, ചരണാമൃതം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കാനും എത്തുന്നവർ തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോ
എല്ലാ ക്ഷേത്രത്തിലും ചെന്നാൽ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ചരണാമൃതം കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് നമ്മൾ കുറച്ച് 3 തുള്ളി എടുത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതീന്ദ്രിയം ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആരാധിക്കാൻ എത്തുന്നവര് അപ്പൊ എല്ലാ ക്ഷേത്രത്തിലും നമ്മൾ കാണുന്നതാണ്, വലിയൊരു പാത്രത്തിൽ ചരണാമൃതം വെച്ചിട്ടുണ്ടാവും. ഇനി വിഗ്രഹത്തിൽ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുക. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത് ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ പുണ്യവെള്ളത്തിനാണോ ഉദ്ദേശിക്കുന്നത് മാതാജി? ചരണാമൃതം എന്ന് പറയുന്നത് പുണ്യവെള്ളാണോ? ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പുണ്യവെള്ളാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, പുണ്യവെള്ളമല്ല, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ അപ്പൊ മാതാജി? ചന്ദന പൂ എല്ലാം കൂടെ ഇട്ടിട്ടുള്ളത്? അല്ല, അത് തൈരുമായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിത് കഴിഞ്ഞിട്ട് ചോദിക്കായിരുന്നു. ഞാനിതുവരെ എവിടെയും ചെല്ലുമ്പോ ഈ തൈരുമായിട്ട് മിക്സ് ചെയ്തൊരു സംഭവം ചരണാമൃതം കണ്ടിട്ടുണ്ട്. കൃഷ്ണ ലാസ്റ്റ് പറയാം. ഹരേ കൃഷ്ണ. ഹരിഭക്തി സുധോദയത്തിൽ വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുക. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത് ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവൻ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ എല്ലാ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. അപ്പോ ഹരിഭക്തി സുധോദയത്തിൽ ഭഗവാൻ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുകയാണെങ്കിൽ എന്താണ്? സർപ്പദംശനമേറ്റ ഒരു വ്യക്തിക്ക് നിർദ്ദിഷ്ട പച്ചമരുന്ന് മണക്കുമ്പോൾ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ ഭൗതിക മാലിന്യങ്ങളിലുള്ള വിഷവേഗത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആർക്ക് സാധിക്കും? ഈ ഭഗവാൻ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുന്നതുകൊണ്ട് സാധിക്കുമെന്ന് ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നു. തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത് വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാലയുടെ ഗന്ധം മണക്കുന്നതോടുകൂടി മായാവാദി ഭക്തനായിട്ട് മാറും. അതായത് മായാവാദി അടക്കം ഭക്തന്മാരായിട്ട് മാറും. നിർവ്യക്തികവാദികൾ അടക്കം ഭക്തന്മാരായിട്ട് മാറും. എന്ത്? വിഗ്രഹത്തിൽ ചാർത്തിയ മാലയുടെ ഗന്ധം മണക്കുകയാണെങ്കിൽ. അതിന് ഉദാഹരണം പറയുന്നത് 4 കുമാരന്മാര്, സനക സനാതന സനന്ദ സനൽകുമാരന്മാർ അതിന് ഉദാഹരണമായിട്ട് പറയുന്നതാണ്. അഗസ്ത്യ സംഹിതയിൽ പറയുന്നത് നാസ്വാധാരങ്ങളെ മാലിന്യമുക്തരാക്കി ശുദ്ധീകരിക്കാൻ ക്ഷേത്രത്തിൽ കൃഷ്ണൻ അർപ്പിച്ച പുഷ്പങ്ങൾ മണക്കണം. അപ്പൊ നമ്മുടെ നാസ്വാധാരങ്ങളെ മാലിന്യമുക്തരാക്കിയിട്ട് ശുദ്ധീകരിക്കാൻ നമുക്ക് എന്ത് വേണം? ഭഗവാൻ അർപ്പിച്ച പുഷ്പങ്ങൾ മണക്കണം എന്നാണ് അഗസ്ത്യ സംഹിതയിൽ പറയുന്നത്. 40ാമത്തെ വിഗ്രഹ സ്പർശം. വിഷ്ണു ധർമ്മോത്തരം പറയുന്നത് വൈഷ്ണവ ചര്യയിൽ കടന്ന് കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പൊ ഭഗവാന്റെ വിഗ്രഹത്തെ സ്പർശിക്കണന് എന്ത് വേണം? വൈഷ്ണവ ചര്യയിൽ കടന്ന് കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായിട്ടുള്ള വിഗ്രഹത്തെ സ്പർശിക്കാനായിട്ട് അവകാശമുള്ളൂ എന്നാണ് വിഷ്ണു ധർമ്മോത്തരത്തിൽ പറയുന്നത്. അപ്പൊ ഒരു വൈഷ്ണവ ആചാര്യന് വൈഷ്ണവനായ ഒരു വ്യക്തിക്ക് ആ കൃഷ്ണാവബോധത്തില് ഭക്തിയുത സേവനം ചെയ്യുന്ന ആ വൈഷ്ണവനായ ഒരു വ്യക്തിക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ ദേഹമായിട്ടുള്ള വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ എന്നാണ് വിഷ്ണു ധർമ്മോത്തരത്തില് പറയുന്നത്. പിന്നെ പറയുന്നത് ചണ്ടാലൻ തുടങ്ങിയ അധകൃതരെയും തൂപ്പുകാരെയും മറ്റും ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാത്തതിനെതിരെ ഹരിജൻ, ദൈവത്തിന്റെ മക്കൾ എന്ന ഒരു സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയും അനുയായികളും തമ്മിൽ വലിയ വടംവലി നടന്നു. അതായത് പറയുന്നത് ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാന സമയത്ത് ചണ്ടാലൻ തുടങ്ങിയ അധകൃതരെയും തൂപ്പുകാരെയും മറ്റും ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാതെ ഒരു പ്രഭാഷണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ ക്ഷേത്രത്തിൽ കടത്താത്തതിന്റെ കാരണം എന്തായിരുന്നു? അവരുടെ ശുചിത്വം ഇല്ലാത്ത സമ്പ്രദായങ്ങൾ കാരണം കൊണ്ടായിരുന്നു അവരെ ക്ഷേത്രത്തിൽ കടത്താതിരുന്നത്. അതുകൊണ്ടായിരുന്നു അവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. അതേസമയം ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന ഇടയിലുള്ള ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ ആവശ്യമായ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. അപ്പൊ ക്ഷേത്രത്തിൽ കടത്താതിരുന്നത് അവർക്ക് ശുചിത്വം ഇല്ലാത്തത് കൊണ്ടാണ് അവരെ കടത്താറുന്നത്. പക്ഷെ അതേസമയം അവർക്ക് വേറെ എന്ത് സൗകര്യം ചെയ്തു കൊടുത്തു? ഭക്തന്മാരുമായിട്ട് ഇടപഴകാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുത്തു. എന്നിട്ടും എന്താ സംഭവിക്കുന്നത്? ഏത് കുടുംബത്തിനും ജനിച്ചവനായാലും അത് ശുചിത്വം ഉണ്ടായിരിക്കണം. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ഹരിജൻ എന്ന സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ആരുടെ ലക്ഷ്യം? ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വടംവലി നടന്നതായിട്ടാണ് പറയുന്നത്. പിന്നെ ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും അവന് ശുചിത്വം ഉണ്ടായിരിക്കണം. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ശുചീകരണ പ്രക്രിയകള് നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് തന്നെയാണ്. വിഗ്രഹ ദർശനം. വരാഹ പുരാണം പറയുന്നത് വസുന്ധരെ വൃന്ദാവനത്തിൽ ചെന്ന്
ഭഗവാന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതിയിൽ കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. അപ്പൊ വൃന്ദാവനത്തിൽ ചെന്ന് ഭഗവാന്റെ വിഗ്രഹം ദർശിക്കുന്നവന് യമരാജന്റെ കോടതിയിൽ കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ഭഗവാൻ ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുമെന്നാണ് ഇവിടെ വിഗ്രഹ ദർശനത്തില് പറയുന്നത്. അടുത്ത പോയിന്റിൽ പറയുന്നത് ഭഗവാന്റെ വിഗ്രഹം ദർശിക്കുന്നതിലൂടെ തന്നെ പറയുന്നത്, അതായത് അതിവിടെ പറഞ്ഞു വരുന്നതാണ്, ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും, അതായത് ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും വൃന്ദാവനത്തിൽ ചെന്ന് ജിജ്ഞാസ കൊണ്ടായാലും യാദൃശികമായിട്ടായാലും ക്ഷേത്ര ദർശനം നടത്തിയാണെങ്കിൽ, ഭഗവാൻ വിശേഷിച്ച് ഗോവിന്ദന്റെ ക്ഷേത്രം ദർശിക്കുകയാണെങ്കിൽ ആധ്യാത്മിക ലോകത്തിൽ പ്രവേശിച്ചാൽ സാധിച്ചില്ലെങ്കിലും അയാൾക്ക് എവിടേക്ക് വരും? അയാൾ ഉപരിലോകങ്ങളിലേക്ക് ഉയരുന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം അതാണ് പറയുന്നത്. ദേവന്മാരുടെ ലോകത്ത് പോകുന്ന വെച്ചാൽ ആധ്യാത്മിക ലോകത്തിൽ പ്രവേശിക്കാൻ സാധിച്ചില്ലെങ്കിലും ദേവന്മാരുടെ ലോകത്തിലേക്കെങ്കിലും പോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നതാണ് പറയുന്നത്, യാദൃശ്ചികമായിട്ട് വിഗ്രഹം കണ്ടാൽ പോലും. അടുത്തത് ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. സ്കന്ദപുരാണം പറയുന്നത്, ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം ഇതോടെ തീരും. ബ്രഹ്മഹത്യാ പാപം പോലും അതോടെ നശിക്കും. ബ്രഹ്മഹത്യാ പാപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണന്മാരെ വധിക്കുന്നത് കൊണ്ടുള്ള പാപം, അതുപോലും നശിക്കും. അപ്പൊ ആരതി നടക്കുന്ന സമയത്ത് ഭഗവാന്റെ തിരുമുഖം നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ സഹസ്രാബ്ദങ്ങളായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. നമ്മൾ ഡെയിലി കാണുന്നതാണ് അല്ലെ, അത് ആരതി സമയത്ത് ഭഗവാന്റെ മുഖം. അപ്പൊ അത് നമുക്ക് ബ്രഹ്മഹത്യാ പാപം പോലും ഇല്ലാതായിട്ട് മാറുന്ന പറഞ്ഞ. ഭഗവാന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ചുലൻ യാത്ര, ഡോളയാത്ര തുടങ്ങി പലതരം വിശിഷ്ട ആചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഭവിഷ്യപുരാണം പറയുന്നത്, വെറും ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളൻ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കാണപ്പെടും. അപ്പൊ ഒരു ജിജ്ഞാസ മൂലം ഭഗവാൻ രഥത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഭഗവാനെ കാണാനായിട്ട് ഭാഗ്യം സിദ്ധിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ ചങ്ങാതിയായിട്ട് മാറാനായിട്ട് സാധിക്കും, ഒരു ചണ്ടാളന് പോലും. ഈ പ്രക്രിയയിലൂടെ യോഗികൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് ക്രമേണ ഉയർത്തപ്പെടുന്നു. അപ്പൊ ഈ പറഞ്ഞ പ്രക്രിയയിലൂടെ ആ യോഗികൾക്ക് പോലും എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുബ്രഹ്മാനന്ദേ ഹരി ഹരി പോൽ. ചരണാമൃതം എന്ന് പറഞ്ഞാല് ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ജലം. ആ ജലം എങ്ങനെയാണ്? പൂക്കളും ചന്ദനവും പനിനീരും എല്ലാം കൊണ്ട് ഉള്ള ജലമാണ് അഭിഷേകം ചെയ്യുന്നത്. അതില് പുളിയില്ലാത്ത തൈര് കലർത്തി ഉണ്ടാക്കുന്നതാണ് ചരണാമൃതം. അതാണ് ഈ അഭിഷേകം